എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉലുവ കുറുക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ 3 ടേബിൾ സ്പൂൺ പച്ചരിയും ഇവിടെ വെള്ളത്തിൽ കുതിർത്ത് വച്ചിട്ടുണ്ട്. ഏകദേശം 6 മണിക്കൂർ വരെയാണ്, അല്ലെങ്കിൽ രാത്രിയിട്ട് നമുക്ക് രാവിലെ എടുക്കാവുന്നതാണ്. കുതിർത്തതിന് ശേഷം ഈ ഉലുവയും പച്ചരിയും നല്ല രീതിയിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഒന്നുകൂടി ലൂസാക്കി എടുക്കാം, ഇല്ലെങ്കിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. പണ്ട് കാലത്തൊക്കെ ഉണക്കലരിയാണ് പച്ചരിക്ക് പകരമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പച്ചരി ഇട്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. കുതിർത്ത് വച്ചിരിക്കുന്ന പച്ചരിയും ഉലുവയും നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലാണ്, 1/2 മുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇവ 3 കൂടി, അതായത് നമ്മുടെ പച്ചരി അരച്ചു വച്ചിരിക്കുന്നതും ഉലുവ അരച്ചതും തേങ്ങാപ്പാലും കൂടി ഒരു പാത്രത്തിലേക്കിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഭംഗി ഇച്ചിരി കുറവ്. ഇനി നേരത്തെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിയും ഉലുവയും തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഉരുക്കി അരിച്ചെടുത്തിരിക്കുന്ന കരിപ്പട്ടിയാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ കുറുക്കിയെടുക്കാം. കൂടുതലും ഈ കുറുക്ക് പ്രസവരക്ഷാ സമയത്ത് രാവിലെയും രാത്രിയും 2 നേരമായിട്ട് കൊടുക്കാറുണ്ട്. കാരണം ബ്രസ്റ്റ് മിൽക്ക് നമ്മുടെ മുലപ്പാല് വളരെയധികം കൂട്ടാൻ ഇത് സഹായിക്കും. നോർമലി ഉലുവ കയ്പായതുകൊണ്ട് ഉലുവക്കഞ്ഞി പോലുള്ള രീതിയിൽ കഴിക്കാൻ ഒരുപാട് പേർക്ക് മടിയാണ്. എന്നാൽ ഇങ്ങനെ കുറുക്കി കൊടുക്കുമ്പോഴേക്കും ഉലുവയുടെ കയ്പ് അധികം അറിയില്ല. നമ്മൾ ആ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കരിപ്പട്ടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ മധുരത്തിൽ നമുക്ക് ഉലുവ കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഉലുവയ്ക്കായാലും കരിപ്പട്ടിക്കായാലും. നമ്മുടെ നടുവേദന കുറയ്ക്കും, അതുപോലെ ശരീരം പുഷ്ടിപ്പെടുത്തും, അങ്ങനെ ഗുണങ്ങളേറെയാണ്. ഇപ്പോൾ ഏകദേശം കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഇനിയും ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് 2 രീതിയിൽ ചെയ്തെടുക്കുന്നവരുണ്ട്. ഒന്ന് കുറുക്കായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരം അത് ഇളക്കി കൊടുത്ത് ഒരു അലുവ പോലെ ആക്കി എടുക്കാവുന്നതാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, അടിക്കൊന്നും പിടിക്കാൻ പാടില്ല. നല്ലതുപോലെ ലൂസാക്കി തിന്നായിട്ടാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറുകി വരാനും കുറച്ച് സമയമെടുക്കും. അത്രയും നേരം നല്ല രീതിയിൽ ക്ഷമയോടെ നിന്ന് ഇളക്കി കൊടുക്കണം. ആദ്യം തന്നെ നല്ല കട്ടിയിലാണ് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ചത് കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അത് പാടില്ല, നമ്മൾ ലൂസാക്കി വേണം ആദ്യം ഒഴിച്ചു കൊടുക്കാൻ. അത് ചെറിയ തീയിൽ കിടന്ന് നല്ലതുപോലെ കുറുകി വരികയാണ് വേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ചെറു ചൂടോടെ കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കാൻ 2 സമയങ്ങളാണ് പറയുന്നത്, ഒന്ന് രാവിലെയും ഒന്ന് വൈകുന്നേരത്തിന് ശേഷവും. അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഹെൽത്തി റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.